പാർവണങ്ങൾ തേടും വനചന്ദ്രകാന്തിയിൽ സോമം പോൽ പകരൂ നിൻരാഗോനാദം മഞ്ഞണിഞ്ഞൊരീ ഗന്ധമാദനം തളിരിടും മരമാകുവാൻ മഴവിൽ തേരിറങ്ങി ഞാൻ ദേവി ആത്മരാഗമേക കന്യാവനിയിൽ സുഖദം കളകാലം പകരാൻ അണയൂ ഗന്ധർവ വീണയാകൂ നീ Akhil Chetan is one of my favorite human being. He is the best gift that my parents has gifted me, and also he's very cute. So we planning to get married on 20th of Jan 2021. And we look forward to have you in our wedding.